മുളകാണ് കായ്ച്ച് നല്ല മുളകായിട്ട് വന്നിരിക്കുന്നത്. ആരും കാണില്ല, അല്ലാതെ തന്നെ ഉച്ച സമയത്തൊന്നും ആരും കാണാറില്ല. കാരണം ഉള്ളിലോട്ട് കാടാണ്, കണ്ടില്ലേ, നല്ല കാടാണ്. പക്ഷേ നല്ല ഏരിയയാണ്, ഫോട്ടോയും വീഡിയോസൊക്കെ പിടിക്കുന്ന നല്ല ഏരിയയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രജി സതി ബ്ലോഗ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വന്തം വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം രജിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്ലോഗ് എൻ്റെ കുഞ്ഞ് കൃഷികളെ കുറിച്ചാണ്. കൃഷിയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ നടുന്ന ചെടികളൊന്നും കിളിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വിഷമമാണ്. കാരണം ഞാൻ നല്ല നല്ല ചെടികളെ കൊണ്ട് നട്ടാലും കിളിക്കാറില്ല. ഞാൻ ചില സ്ഥലങ്ങൾക്ക് ഞാൻ പോകുമ്പോൾ നല്ല നല്ല പൂക്കൾ കാണും, റോസാപ്പൂക്കളൊക്കെ കാണുമ്പോൾ അതിന് കമ്പൊക്കെ ഒടിച്ചുകൊണ്ടുവന്ന് ഞാൻ വീട്ടിൽ വെക്കാറുണ്ട്. പക്ഷേ അത് കിളിച്ചിട്ടില്ല. പിന്നെ ഞാൻ മോനെ അംഗൻവാടി കൊണ്ടാക്കാൻ പോയപ്പോൾ ഒരു മഞ്ഞ റോസ കണ്ടു വഴിയിൽ. അത് ഒരു വസ്തുവിലാണ് നിൽക്കുന്നത്, വീടൊന്നും കണ്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒന്ന് കുറച്ചൊരു കമ്പ് ഒടിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. കാരണം ആ പൂ കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ടാണ് കൊണ്ടുവച്ചത്. പക്ഷേ അത് ഉണങ്ങിപ്പോയിട്ട് ഞാൻ നല്ലവണ്ണം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നോക്കിയിട്ടൊന്നും രക്ഷയില്ല. പിന്നെ അത് ഉണങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ഒന്നുകൂടി ചെന്ന് അതിൻ്റെ കമ്പ് വീണ്ടും മുറിച്ചെടുത്തു. പക്ഷേ ഞാൻ മുറിച്ചെടുക്കുന്ന ആ ചെടി വലിയൊരു ചെടിയായിരുന്നു, അതിൽ നിറയെ മഞ്ഞ റോസാപ്പൂക്കളുണ്ടായിരുന്നു. വീണ്ടും ആ കമ്പ് കൊണ്ട് വെച്ചിട്ട് അത് കിളിച്ചില്ല. അത് വീണ്ടും ഉണങ്ങിപ്പോയി. അങ്ങനെ നല്ല വിഷമമായിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് ചെടികൾ വെച്ചിട്ട് ഒന്നും പ്രയോജനമില്ലാതെ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചെടിയൊക്കെ നടുന്നതിനോട് എനിക്ക് താല്പര്യമൊന്നുമില്ല, കിളിക്കാത്തതുകൊണ്ട് തന്നെ. അങ്ങനെ ഇരിക്കും ഞാൻ കേരളത്തിൽ പോയപ്പോൾ ഞങ്ങളുടെ മാമിയുടെ വീട്ടിൽ ഒരു മുളക് പിടിച്ച് നിൽക്കുന്നുണ്ട്. അത് ഉണ്ടമുളകാണ്, അത് നല്ല മണമാണ്. അത് മാമി കുറച്ച് പിച്ചി ഞങ്ങളെ വീട്ടിലേക്ക് തന്നു. അപ്പോൾ ഞാൻ കറിയിലിട്ടപ്പോഴത്തേന് നല്ല ക്യാപ്സിക്കം പോലെ അത്രയല്ല, എന്നാലും അതിന് ചെറുത് നല്ല മണമാണ്, ഉണ്ടമുളകാണ്. അത് കറിയിലിട്ട നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മണമായിരിക്കും. ആ മുളക് മാമി കുറച്ച് ഞങ്ങളെ വീട്ടിൽ തന്നു. അങ്ങനെ ആ കറി കൂട്ടിയപ്പോഴത്തേക്ക് എനിക്ക് ആ മുളകിനോട് ഭയങ്കര ഒരു എന്താ പറയുക, എൻ്റെ വിത്ത് കൊണ്ടിടണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ മാമിയോട് വിത്ത് ചോദിച്ചപ്പോൾ മാമി കുറച്ച് പഴുത്ത മുളകുകൾ തന്നു. അത് ഞാൻ ശ്രദ്ധാപൂർവ്വം വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് വിത്തിട്ട് പാകി നിറയെ നല്ലവണ്ണം വെള്ളം ഒഴിച്ച് നല്ലവണ്ണം പരിചരിച്ച് നോക്കിയിട്ടും അത് കിളിച്ചില്ല. എനിക്ക് നല്ല വിഷമമായി. കാരണം എനിക്ക് ആ മുളകിനോട് അത്രയ്ക്കും നല്ല ഇഷ്ടം തോന്നി. കാരണം നമ്മൾ മീൻകറിയിലൊക്കെ ഇട്ടാൽ അത്രയ്ക്കും നല്ല ഒരു മണമാണ് അതിന്. അത് പറഞ്ഞുതരാൻ അറിയില്ല, പക്ഷേ തമിഴ്നാട്ടിലൊന്നും ആ മുളക് കിട്ടാറില്ല. ഞാൻ അപ്പോൾ ചന്തയിലൊക്കെ പോകുമ്പോൾ ഞാൻ ആ മുളക് നോക്കാറുണ്ട്. പക്ഷേ ആ ടൈപ്പ് മുളകുണ്ട്, പക്ഷേ കേരളത്തിൽ കിടക്കുന്ന നാടൻ മുളകൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ മുളകിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ട് ഞാൻ അത് നട്ടിട്ട് കിളിച്ചില്ല. പിന്നെ വീട്ടിൽ ചെന്നപ്പോൾ അമ്മ ഒരു ദിവസം പറഞ്ഞ് ഒരു തൈ കൊണ്ട് നടാൻ പറഞ്ഞു. അങ്ങനെ മാമിയോട് ഞാൻ തൈ ചോദിച്ചു. അങ്ങനെ മാമി തൈ തന്നു, മുളകിൻ്റെ തൈ തന്നു. അത് കൊണ്ട് വെച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ ചെറുതായിട്ട് മുളച്ച് വരുന്നതായി കണ്ടു. അപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി. അങ്ങനെ ഞാൻ പിന്നെ നല്ല ശ്രദ്ധ കൊടുത്തു ആ മുളകിന്. എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ച് എൻ്റെ വീടിൻ്റെ അടുക്കളയിൽ ഇറങ്ങുന്ന ഭാഗത്താണ് ആ ചെടി നട്ടത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം രാവിലെ എണ്ണി നോക്കിയപ്പോൾ അത് പുഴുത് കിടക്കുന്നു. ആ മുളക് കുറച്ച് വളർന്നതായിരുന്നു. അത് ഈ പെരിച്ചഴികൾ വലിയ എലികളുണ്ടല്ലോ, രാത്രി വന്ന് പുഴുതിട്ടതാണ്. എനിക്കിതീ പരം വിഷമമില്ലായിരുന്നു. ഞാൻ പിന്നെ അത് വീണ്ടും എടുത്തുകൊണ്ട് വന്നിട്ട് ഞങ്ങളെ ഇപ്പുറത്തെ ഭാഗത്ത് ആരും ശല്യമില്ലാത്ത ഞാൻ കാണിച്ചു തരാം സ്ഥലം. ഇത് ഈ ഭാഗത്ത് കൊണ്ട് നട്ടു. ഇവിടെ ഒരു കൊച്ചു കവറിൽ ഈ സ്ഥലത്താണ് കൊണ്ട് നട്ടത്. ഈ ചട്ടി കണ്ടില്ലേ, ഈ ചട്ടി ഇതിലാണ് മുമ്പ് വിത്ത് പാകിയത് കേട്ടോ. പക്ഷേ അത് കണ്ടില്ലേ, ഈ അവസ്ഥയാണ്. ഒന്നും കിളിച്ചതല്ല, കുറേ പോച്ചകൾ മാത്രം കിളിച്ചു. ഇപ്പം പിന്നെ ഞാൻ അതങ്ങ് ഇട്ടേക്കുവാണ്. ഞാൻ ഇവിടെ ഒരു കവറിൽ നല്ലവണ്ണം അത് വെള്ളം ഒഴിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ മുളക് കിളിച്ചു വന്നു. ആ കുഞ്ഞു കവറിലാണ് വെച്ചത്. ആ കവറിൽ കൊള്ളാതായി. അങ്ങനെ ഞാൻ എന്തോ ചെയ്തു, ഒരു ചാക്കിലാക്കി, വലിയൊരു ചാക്കിലാക്കിയിട്ട് അത് ആ സൈഡിൽ കൊണ്ട് നട്ടു. അതിന് എപ്പോഴും വെള്ളമൊക്കെ കൊടുത്ത് ആട്ടിൻ്റെ കാഷ്ടം ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇട്ടത് വളമായിട്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ലവണ്ണം ഇലയൊക്കെ നല്ല വീതിക്ക് വളർന്നിട്ട് ചെറിയ പൂ പിടിച്ചു തുടങ്ങി. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. കാരണം ഞാൻ നട്ടൊരു സംഭവം ആദ്യമായിട്ട് കിളിക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി. അപ്പോൾ പൂ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ വിളിച്ച് സന്തോഷ വാർത്ത പറഞ്ഞു. അമ്മ, ഞാൻ കൊണ്ടുവച്ച മുളക് കിളിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ശരി, എന്നാൽ പിന്നെ നല്ലവണ്ണം നോക്കിക്കോ, പൂ ഇറുത്ത് വീഴുമ്പോഴത്തേക്കും മുളക് കായ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സൈഷേട്ടനാണെങ്കിൽ ചെറിയ ചെടിയായപ്പോഴേ എന്നായിട്ട് കളിയാക്കുമായിരുന്നു. ഇത് കിളിക്കാനൊന്നും പോണില്ല, ഇത് മുളക് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കി.
2 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ അതിൽ മുളക് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്തെന്നല്ലാത്ത സന്തോഷം തോന്നി. കാരണം ഞാൻ ആദ്യമായിട്ട് വെച്ചൊരു ചെടിയാണ് ഇപ്പം കായ്ച്ചു വന്നിരിക്കുന്നത്. അപ്പം മുളക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ മുളക്. നല്ല വലിയ ചെടിയായി. വലിയ ചെടിയായപ്പോൾ ഞങ്ങൾ ചാക്കിലായിരുന്നു ഇത് വെച്ചിരുന്നത്. ഇതേ മുളക് പിടിച്ച് കണ്ടില്ലേ. എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് ഇത് കണ്ടപ്പോൾ. നല്ല മണമുള്ള മുളകാണ്. പിന്നെ ഈ മുളകിന് വളമായിട്ട് ഞാൻ ആട്ടുംകാട്ടവും വെള്ളവുമാണ് സ്ഥിരമായിട്ട് കൊടുത്തിരുന്നത്. നല്ല വെള്ളം അത് കായ്ച്ചു തുടങ്ങിയിരിക്കുന്നു. ആദ്യമായിട്ട് പൂ വന്നപ്പോഴും നല്ല സന്തോഷമായിരുന്നു കേട്ടോ, കണ്ടില്ലേ. പിന്നെ അതാണ് കായ്ച്ച് നല്ല മുളവായിട്ട് വന്നിരിക്കുന്നത്. ഇത് പിച്ചാൻ പാകമായിട്ടില്ല, കാരണം കുറച്ചുകൂടി വലുതാവണം, നല്ല കറുത്തിട്ട് വരുമെന്ന് അമ്മ പറഞ്ഞത്. നിറയെ പിടിക്കുമെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി, കാരണം ആദ്യമായിട്ട് ഞാൻ നട്ട മുളവാണ് പിടിച്ചു വന്നിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് മുല്ല നട്ടു. ഇതേ മുല്ല കണ്ടില്ലേ, മുല്ല ചെറുതായിട്ട് വളർന്നു വരുന്നുണ്ട്. ചെറിയ രീതിയിൽ ചെടികളൊക്കെ ഇപ്പോൾ നട്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇത് തുളസിയാണ്. അത് സാധാ തുളസിയല്ല, കൃഷ്ണ തുളസിയാണ്. ഇത് ഞാൻ നട്ടതല്ല കേട്ടോ, താനിയെ പിടിച്ചതാണ്. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്, പക്ഷേ എന്നാലും ചെറിയ ഉണക്കുണ്ട്. പിന്നെ കണ്ടില്ലേ, ഞവരയുണ്ട്. ഞവരയും കൃഷിയായിട്ടൊന്നും നട്ടതല്ല കേട്ടോ. ഇത് എൻ്റെ കുഞ്ഞിന് ചുമ വന്നപ്പോൾ ഇംഗ്ലീഷ് മരുന്നും കൊടുത്തിട്ട് ചുമ കുറവില്ലായിരുന്നു. അപ്പോൾ ഞവര ഒരു സ്ഥലത്ത് നിന്ന് പറിച്ചുകൊണ്ട് വന്ന് നട്ടതാണ്. അവന് ചുമയ്ക്കിത് വെള്ളം കാച്ചി കൊടുക്കുമായിരുന്നു. പിന്നീട് ചുമയൊക്കെ കുറഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇത് കാട് പോലെ ആയിരിക്കുകയാണ്. ഞാൻ കുറച്ചൊക്കെ പിഴുത് കളഞ്ഞു. പിന്നെ ഇത് കാട് പോലെ വളർന്നിരിക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെ അടുത്ത് തന്നെ വാഴത്തോട്ടമുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഈ വാഴത്തോട്ടം ഞാൻ കൃഷി ചെയ്തൊന്നുമല്ല, ഞങ്ങളുടെ കൃഷിസ്ഥലമല്ല. കാരണം ഇത് ഞങ്ങളുടെ വസ്തുവല്ല, അത് വേറെ ഒരു ആളുടെ വസ്തുവാണ്. പക്ഷേ ഞങ്ങളെ വീടിനോട് ചേർന്ന് തന്നെയാണ്, ദേ നോക്കൂ, വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ വാഴകൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിലേക്ക് റീൽസൊക്കെ എടുക്കുന്നതും പിന്നെ ചെറിയ ചെറിയ യൂട്യൂബിലേക്ക് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇവിടെ നിന്ന് എടുക്കാറുണ്ട്. അപ്പോൾ മനോഹരമായ ഒരു സ്ഥലമാണത് വീഡിയോ എടുക്കാൻ. പിന്നെ അങ്ങോട്ട് റബ്ബർ കാടുകളാണ്, കണ്ടില്ലേ. ആ റബ്ബർ കാട്ടിൽ ഞാൻ പോയി നിന്ന് റീൽസൊക്കെ എടുക്കാറുണ്ട്. ഇത് ചുമന്ന കപ്പപ്പഴമുള്ള വാഴ കേട്ടോ. നിറയെ റീൽസൊക്കെ ഞാൻ ഇവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്ഥലമാണ്. ദേ ഞങ്ങളുടെ വീട്, ദേ അത് തന്നെ ഞങ്ങളുടെ വീട്. അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിയാൽ വാഴത്തോട്ടമാണ്. വാഴത്തോട്ടത്തിൻ്റെ അടുത്ത അപ്പുറത്തെ ഏരിയയിലോട്ട് റബ്ബർ കാടാണ്, കണ്ടില്ലേ. ആ റബ്ബർ കാട്ടിൽ ഞാൻ പോയി വീഡിയോ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം പോകാൻ പറ്റില്ല, കാരണം സന്ധ്യയായി. ഇനി അങ്ങോട്ട് അങ്ങ് ആരും കാണില്ല. അല്ലാതെ തന്നെ ഉച്ച സമയത്തൊന്നും ആരും കാണാറില്ല, കാരണം ഉള്ളിലോട്ട് കാടാണ്, കണ്ടില്ലേ. നല്ല കാടാണ്, പക്ഷേ നല്ല ഏരിയയാണ്. ഫോട്ടോയും വീഡിയോസൊക്കെ പിടിക്കുന്ന നല്ല ഏരിയയാണ്. ഞാൻ ഉച്ചയൊക്കെ ആകുമ്പോഴേ അങ്ങോട്ട് പോകാറില്ല. ഈ സമയത്തൊന്നും പോകാൻ പറ്റില്ല, കാരണം നല്ലവണ്ണം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ 5 മണി കഴിഞ്ഞു, 6 മണി ആവാറായി. അവിടെയൊക്കെ ഇപ്പോൾ പോയാൽ നല്ല ഇരുട്ടാണ്. ഇപ്പോൾ പോകാൻ പറ്റില്ല അങ്ങോട്ട്. ഇതൊക്കെയാണ് ഞാൻ വീഡിയോ പിടിക്കുന്ന സ്ഥലങ്ങൾ. പിന്നെ കണ്ടില്ലേ, കറിവേപ്പിലുണ്ട്. കറിവേപ്പില നട്ടത് തന്നെ ചെറുതൊക്കെ പുഴു തിന്നു. ഇലയെല്ലാം കമ്പെല്ലാം പോയിട്ട്, എന്നാലും നല്ല പൊക്കത്തിൽ വളർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല കാന്താരി മുളക് നട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാന്താരി മുളക് നല്ല പിടിച്ചു വന്നു. അതൊന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല, നല്ല പിടിച്ചിട്ടുണ്ട്. പിന്നെ നല്ല മുരിങ്ങക്കമ്പും വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കമ്പ് ഒരു വലിയൊരു തടിയായിട്ട് കൊണ്ട് നട്ടത്, പക്ഷെ അത് നല്ലവണ്ണം വളർന്ന് നല്ല ചെടിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് എൻ്റെ കൃഷികൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ആദ്യമേ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം രജി. താങ്ക് യു.